Hi friends, welcome back to Zara's Tips and Tips. അൽവദ്ബയിലെ ഷെയ്ഖ് സായിദ് ഹെറിറ്റേജ് ഫെസ്റ്റിവലിലെ കാഴ്ചകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അബുദാബിയിലെ മിനി ഗ്ലോബൽ വില്ലേജ് എന്ന് തന്നെ പറയാം. മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് കടക്കുവാൻ. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണുവാൻ. പിന്നെ ഇവിടെ ഒരുപാട് പ്രോഗ്രാംസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എന്താണെന്ന് വന്ന് നോക്കിയപ്പോഴാണ് കക്കയിൽ നിന്ന് പേളെടുക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു. ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല പേളെടുക്കുന്നത്. ഇതൊക്കെ കക്കയുടെ ഉള്ളിൽ നിന്ന് കിട്ടിയ പേളുകളാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ശരിക്കും ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അറബിക് ട്രഡീഷൻസും കൾച്ചറും ഒക്കെ നമുക്ക് പരിചയപ്പെടുത്തുക എന്നതാണ്. ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ വാട്ടർ ഫൗണ്ടെയിൻ ആണ്. നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. അതിൻ്റെ അടുത്ത് നിന്ന് കാണാനാണ് കൂടുതൽ ഭംഗി. ഓരോ മ്യൂസിക്കിനനുസരിച്ച് ഇതിന് കളറ് മാറും. ബുർജ് ഖലീഫയുടെ ഒരു മോഡലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇവിടെ നമുക്ക് ഓരോ രാജ്യത്തിനും ഓരോ സ്റ്റോളായിട്ട് കാണാൻ പറ്റും. ഓരോ രാജ്യത്തിൻ്റെയും കൾച്ചേഴ്സും ട്രഡീഷൻസും ഫുഡും ഡ്രസ്സും ഒക്കെ നമുക്ക് ഓരോ സ്റ്റോളിൽ പോയി കാണാൻ പറ്റും.
ഇവിടെ കിഡ്സിനൊക്കെ കളിക്കാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് കുട്ടികൾക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. Once again. Oh, great! ഇവിടെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഓരോ രാജ്യത്തിൻ്റെയും സ്റ്റോളിൽ പലതരം പ്രോഗ്രാംസ് ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റൈഡ്സ് ഒക്കെ ഉള്ള ഏരിയ ആണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പറ്റിയ റൈഡ്സ് എല്ലാം ഉണ്ട്. അതിനെല്ലാം സെപ്പറേറ്റ് ചാർജാണ്. അപ്പോൾ ഫയർ വർക്ക് തുടങ്ങാനായി. രാത്രി 10 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഷെയ്ഖ് സായിദ് ഹെറിറ്റേജ് ഫെസ്റ്റിവലിലെ കാഴ്ചകൾ. ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. മാക്സിമം ഞാൻ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതി കുറേ ഷോർട്ട് ആക്കിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.